നമസ്കാരം, ഞാൻ സാജൻ കെച്ചേരിയാണ്. പിന്നെ ഞാനിപ്പോ നമ്മളിതിലൊരു വോയിസ് റെക്കോർഡിംഗ് വിടുന്നുണ്ട്. ആ വോയിസ് റെക്കോർഡിങ്ങിലുള്ള 3 ഇക്കന്മാര്, അതായത് ജ്യേഷ്ഠാഞ്ചന്മാരാണ് അവര്. അപ്പോ കഴിഞ്ഞ പ്രളയത്തില്, അതിന് മുന്നത്തെ പ്രളയത്തിലൊക്കെ അവർ ഒരുപാട് സേവനങ്ങൾ ചെയ്തിട്ടുള്ള ആളുകളാണ്. അപ്പോ ആ ഇക്കന്മാരുടെ നമ്പർ അതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോ അവർക്ക് 5 വഞ്ചിയോളം അവർക്ക് സ്വന്തമായിട്ട് തന്നെ ഉണ്ട്. അതുപോലെ അവരുടെ ഫ്രണ്ട്സ് ഏകദേശം 10-100ഓളം ആളുകള് അവർക്ക് വേണ്ടിയിട്ട് അവരുടെ കൂടെ എന്തിനും തയ്യാറായിട്ടുള്ള ആളുകളുണ്ട്. അപ്പോ ഏതൊരു സമയത്തും ഈ പ്രളയമായാലും ഇനിയിപ്പോ മണ്ണിടിച്ചിലാണെങ്കിലും എന്ത് സംഭവം ആണെങ്കിൽ പോലും ഈ കൊറോണ എന്ന് പറഞ്ഞ് പേടിച്ച് മാറി നിൽക്കാതെ ഈ സമയത്ത് അവരെന്തിനും തയ്യാറായിട്ടാണ് അവർ വന്നേക്കുന്നത്. അപ്പൊ എന്തെങ്കിലും ആവശ്യങ്ങൾ ഉണ്ടെങ്കിൽ ആ കോണ്ടാക്ട് നമ്പറിൽ ബന്ധപ്പെടണം. ആ വോയിസ് എല്ലാവർക്കും കേൾക്കണം. നമസ്കാരം, ഞാൻ അഴീക്കോട് നിന്നാണ്, തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ നിന്നാണ് ഞാൻ വിളിക്കുന്നത്. അഴീക്കോട് ദേശത്ത് നിന്ന്. എൻ്റെ പേര് ഫൈസൽ എന്നാണ്. ഞാൻ മത്സ്യത്തൊഴിലാളാണ്. ഞാനിപ്പോൾ ഈ കോഴ്സ് വരാൻ കാരണം എന്ന് വെച്ചാൽ രാവിലെ തുടങ്ങി ഒരു ശുഭകരമായ വാർത്തയിൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. പല സ്ഥലത്ത് വെള്ളം പൊങ്ങുന്നുണ്ട്, ജാഗ്രത പുലർത്തണം, പല സ്ഥലത്ത് മണ്ണിടിച്ചിലുണ്ട് എന്നൊക്കെയാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, എനിക്കും ഞങ്ങളുടെ സുഹൃത്തുക്കളും പറയാനുള്ളതെന്ന് വെച്ചാൽ, കോവിഡ് ആണ് എന്നുള്ളൊരു ഇത് വെച്ച് നിങ്ങൾ ഞങ്ങളെ ബന്ധപ്പെടാതിരിക്കരുത്. എന്തെങ്കിലും ആപത്ത് ഘട്ടങ്ങൾ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. മറിച്ച് എന്തെങ്കിലും ഉണ്ടായാൽ നിങ്ങൾ ഞങ്ങളെ മത്സ്യത്തൊഴിലാളികളായിട്ട് ബന്ധപ്പെടണം. ഞങ്ങളെ കൊണ്ടാവുന്ന എല്ലാ സഹായങ്ങളും ഞങ്ങൾ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു. ഞങ്ങളുടെ നാട്ടിൽ നിന്ന് വരുന്ന ഒരു ദൂരം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ പിന്നെ ഞങ്ങൾ അഴീക്കോട് മേഖലയിലുള്ള ഒരുപാട് വഞ്ചികൾ ഇതിന് തയ്യാറായിട്ട് നിൽക്കുന്നുണ്ട്. ഒരുപാട് സുഹൃത്തുക്കൾ, ഒരു 100-ൽ പരം ആളുകൾ ഇതിന് തയ്യാറായിട്ട് നിൽക്കുന്നുണ്ട്, എന്ത് സഹായത്തിനും തയ്യാറായിട്ട്. അപ്പോൾ നിങ്ങൾ വിളിച്ചാൽ ഞങ്ങൾ ഇപ്പുറത്തുണ്ടായിരിക്കും. കോവിഡ് ആണെന്നുള്ള ഒരു പ്രശ്നം വിചാരിച്ച് നിങ്ങൾ ഞങ്ങളെ ബന്ധപ്പെടാതിരിക്കരുത്. അപ്പോൾ എന്ത് വിഷയത്തിലും ഞങ്ങൾ കേരളത്തിൽ എവിടെയാണെങ്കിലും ഞങ്ങൾ വരാൻ തയ്യാറാണ്. ഏത് സുഹൃത്തുക്കളും ഞങ്ങളെ വിളിക്കാം, ഞങ്ങളുടെ ബന്ധപ്പെടാം. ഏത് മുക്കിലും മൂലയിലായാലും ഞങ്ങൾ നല്ല വിശ്വാസത്തോടെ ഞങ്ങൾ വരും. ഞങ്ങൾക്ക് നിങ്ങളെ സഹായിക്കാൻ പറ്റും എന്നുള്ള ഒരു വിശ്വാസം ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾ മത്സ്യത്തൊഴിലാളികൾക്ക് ഞങ്ങൾക്കൊരു ആത്മവിശ്വാസമുണ്ട്. ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്ത് തരാൻ പറ്റുമെന്നൊരു ആത്മവിശ്വാസമുണ്ട്. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് ഏത് പാതിരാത്രി ആയാലും ഞങ്ങളെ വിളിക്കാം. എന്ത് ആപത്ത് ഘട്ടത്തിലായാലും ഞങ്ങളെ വിളിച്ചാൽ ഞങ്ങൾ അവിടെ വരുന്നതായിരിക്കും. അതുകൊണ്ട് ഞങ്ങളെ വിളിക്കാൻ മറക്കണ്ട. നിങ്ങൾ കോവിഡാണെന്നുള്ള ഒരു ഇതും വെച്ച് വിളിക്കാതിരിക്കരുത്. അപ്പോൾ ഞങ്ങൾ എന്തായാലും വരും. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ 1-2 നമ്പർ ഞാൻ ഇതിൽ തരുന്നുണ്ട്. ഒരു നമ്പർ എൻ്റെയാണ്, 96-336-386. പിന്നെ ഒരു നമ്പർ 9946-23-23-42. അപ്പൊ ഇത് 2 നമ്പറാണ് ഞാൻ തന്നിരിക്കുന്നത്. ഏത് പാതിരാത്രി ആണെങ്കിലും ഞങ്ങൾ വിളിച്ചാൽ ഞങ്ങൾ വന്നിരിക്കും. ഉറപ്പ് നിങ്ങൾക്ക് എല്ലാ ആളുകൾക്കും ഉറപ്പ് വന്നിരിക്കുന്നു. ഞങ്ങൾ ഇവിടെ നിന്ന് വരുന്ന ഒരു ഇത് മാത്രമേ ഉണ്ടാവുള്ളൂ. മണ്ണിടിച്ചിലായാലും എന്ത് വിഷയം ഉണ്ടായാലും ഞങ്ങൾ വരും എന്ന് നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു. നിങ്ങൾ നല്ല ധൈര്യത്തോടെ ഇരിക്കുക. ദൈവം അങ്ങനത്തെ ഒരു ദുരന്തങ്ങളും നമ്മുടെ നാട്ടിൽ ഇനിയും വരത്തല്ലേ എന്ന് നമുക്ക് ദൈവത്തോട് നമുക്ക് മനമൊരുക്കി നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞു നിർത്തുന്നു. നമസ്കാരം.